പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ ജോലി തിരക്കിനിടയിൽ നമ്മുടെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കൂട്ടരാണ് നമ്മുടെ കുഞ്ഞ്. ഇരുൾ അടഞ്ഞ വഴികളിൽ തിരുനാളമാകുവാൻ ഇന്നത്തെ ചിന്ത. ഒരിക്കൽ യേശു കർത്താവിനെ കാണാതെ പോയി. പള്ളിയിൽ പോയി തിരികെ വരുന്ന മാതാപിതാക്കൾ അവർ ഊഹിച്ചു സഹയാത്രയുടെ കൂട്ടത്തിൽ യേശു കർത്താവ് ഉണ്ടാവുമെന്ന്. പക്ഷേ യേശുവിനെ കാണാൻ കഴിഞ്ഞില്ല. മണിക്കൂറുകളാണ് യേശുവിനെ അന്വേഷിച്ച് അവർ നടക്കുന്നത്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ ജോലി തിരക്കിനിടയിൽ നമ്മുടെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കൂട്ടരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. അവർക്ക് വേണ്ട വിധത്തിലുള്ള ദൈവവചനം കൊടുക്കുവാനും അവരെ ദൈവിക ശിക്ഷണത്തിൽ വളർത്തുവാനും നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. അവർ പഠിച്ച് ഒരു അല്പസമയം കഴിയുമ്പോൾ വിവിധ രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറി പാർക്കുകയാണ്. വിവിധ സംസ്കാരങ്ങളിലേക്ക് അവർ പോകുകയാണ്. ഒരുപക്ഷെ പഠനാർത്ഥമായിരിക്കാം, ജോലിയുള്ള ബന്ധത്തിലായിരിക്കാം. അങ്ങനെ വിവിധ രാജ്യങ്ങളിലേക്ക്, സംസ്കാരങ്ങളിലേക്ക് അവർ ഇടർന്ന് കഴിയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്ന വചനപ്രകാരം അവർ യേശുവിനോടൊപ്പം ദൈവവചനത്തിൽ ആ കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് ഓരോ മാതാപിതാക്കളുമാണ്. ഈ യേശുവിനെ അന്വേഷിച്ച് നടന്ന മാതാപിതാക്കൾക്കുണ്ടായ ഒരു ഏറ്റവും വലിയ സന്തോഷം, ആ യേശു ഇപ്പോൾ ഇരിക്കുന്നത് ഒരു പള്ളിയിലാണ്. ദൈവവചനം വായിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിനെയാണ് കാണാൻ കഴിഞ്ഞത്. അതെ, എത്ര ദൂരങ്ങളിലേക്ക് നമ്മുടെ തലമുറകൾ പോയാലും ഒരു ഉറപ്പ് നമുക്ക് എന്നും ഉണ്ടാകും.